ഹലോ, ഡെയിലി ഡോസ് സ്പൈസസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലത്ത് നിന്ന് കുറ്റാലത്തേക്കുള്ള ഒരു യാത്രയിലായിരുന്നു നമ്മൾ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പുനലൂർ തൂക്ക് പാലവും 13 കന്നറ പാലവും പിന്നെ ലുക്ക് ഔട്ടിൽ നിന്ന് നോക്കുന്ന ഒരു ചെക്ക് ഡാമും ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറ്റാലത്തേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ആദ്യമായിട്ട് കണ്ണിൽപ്പെട്ടത് ഈ ഒരു പാടമാണ്. ഈ പാടത്തിന്റെ പുറകിലായിട്ട് മലനിരകളാണ് കാണുന്നത്. ചുറ്റും ഇങ്ങനെ നമുക്കൊന്ന് കണ്ണോടിച്ചാൽ അവിടെ ഫുള്ള് ഇങ്ങനെ മലകൾ കാണാം. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി ഭംഗിയാണ് അവിടെ നിന്ന് കാണുമ്പോൾ. നല്ല ഭംഗിയാണ്. ആ ഒരു ഗോൾഡൻ കളറിൽ നമ്മുടെ വയലൊക്കെ ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിൽ നിൽക്കുകയാണ്. ഒരു സൈഡിൽ ഒരു പച്ച കളറുമായിട്ടൊക്കെ നിൽക്കുന്ന ഒരു അടിപൊളി കാഴ്ചയാണ്. പിന്നെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ നമുക്ക് ആ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ മലയൊക്കെ കാണാമായിരുന്നു. റോഡിൻ്റെ 2 വശങ്ങളിലായിട്ട് ഇതുപോലെ പടുകൂറ്റൻ മരങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ മുന്നോട്ട് പോയപ്പോൾ ഒരു കുന്ന് കണ്ടു. അതൊരു പുൽത്തകിടി പോലെയാണ്. അവിടെ കുറച്ച് മരങ്ങളേ ഉള്ളൂ, പക്ഷെ നല്ല പുല്ലൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. അതും അടുത്ത് കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്. ദേ ഇവിടെ കാണുന്നത് സെങ്കോട്ടെ മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡ് ആണ്. ഇനി നമുക്ക് പോകുന്ന വഴിയിലെ കുറച്ച് കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയപ്പോൾ ഒരുപാട് ആലുകളും മരങ്ങളും ഒക്കെ നിൽക്കുന്ന ഒരു സ്ഥലം കണ്ടു. ഈ സ്ഥലത്തിന് അവർ പേരിട്ടിരിക്കുന്നത് തെൻട്രൽ നഗർ എന്നാണ്. അപ്പോൾ ആ പേരിന് പറ്റിയ സ്ഥലമാണ്. ഇനി നാം മുന്നോട്ട് നോക്കുമ്പോൾ മലനിരകൾ കാണാം. വീഡിയോയിൽ എത്ര കാണാൻ പറ്റുമെന്നറിയില്ല. ഇതൊരു 3-4 മലകൾ ഇങ്ങനെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിലായിട്ടുണ്ട്. നമ്മൾ ആ പോകുന്ന വഴിക്ക് അതൊരു നല്ലൊരു കാഴ്ചയായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു മന്ദിരം കണ്ടു. അവിടെ ഇവിടെയായിട്ട് കുഞ്ഞു കുഞ്ഞ് അമ്പലങ്ങളുണ്ട്. അതേപോലെ ഒരു കുഞ്ഞ് അമ്പലമാണ് ശ്രീനാരായണ ഗുരുവിൻ്റെതും. അങ്ങനെ നമ്മൾ തെങ്കാശിയിലെ കുറേ കാഴ്ചകളുമായിട്ട് കണ്ട് മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ മലകളൊക്കെ കാണാമായിരുന്നു. ഇനിയും കുറച്ച് ദൂരവും കൂടെ ഉണ്ട് നമ്മൾ 5 ഫോൾസിൽ എത്താനായിട്ട്. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ നമുക്ക് അവിടെ എഴുതിയിട്ടിരിക്കുന്നതുകൊണ്ട് 5 ഫോൾസ് 4.6 കിലോമീറ്റേഴ്സ് എന്ന്. തെങ്കാശിയിലെ കുറ്റാലം എന്ന സ്ഥലത്ത് തന്നെയാണ് 5 ഫാൾസും ഉള്ളത്. നമ്മൾ 5 ഫോൾസ് കുറ്റാലം കഴിഞ്ഞിട്ടാണ് വരുന്നത്. നമ്മൾ കുറ്റാലത്തും കയറുന്നുണ്ട്. 5 ഫോൾസിൽ കയറിയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് നമ്മൾ കുറ്റാലത്ത് കയറാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് കുറ്റാലം മെയിൻ ഫോൾസ്. അപ്പോൾ നമ്മൾ ഇത് തിരിച്ച് വന്നിട്ടാണ് ഇവിടെ കയറുന്നത്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ 5 ഫോൾസിലെത്തി. 5 ഫോൾസിലോട്ട് വരുന്ന വഴിക്ക് തന്നെ കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ നമ്മൾ കൊല്ലത്തുനിന്നും അങ്ങനെ പുറത്തുനിന്ന് വരുന്നവർ ഇവിടെ സ്ഥലമില്ല, പാർക്കിങ്ങിന് സ്ഥലമില്ല എന്ന് വിചാരിച്ചിട്ട് പുറത്തിടുന്നത് പതിവാണ്. പക്ഷേ ഇവിടെ ഇട്ടാലും പുറത്തിട്ടാലും അവർ വന്ന് നമ്മുടെ ഇന്ന് പാർക്കിംഗ് ഫീ മേടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അകത്ത് തന്നെയാണ്, പാർക്കിങ്ങിൽ തന്നെയാണ് ഇട്ടത്. അങ്ങനെ നമ്മൾ 5 ഫോൾസിലേക്ക് പോവുകയാണ്. ഈ മുന്നിൽ ആ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത് ബൈക്കും സ്കൂട്ടറും ഒക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്.
നമ്മൾ ഫൈവ് ഫോൾസിലേക്ക് എത്തിയപ്പോൾ തന്നെ അവിടെ വലിയ തിരക്കായിരുന്നു. ഒരു അവധി ദിവസമാണ് നമ്മൾ വന്നത്, അപ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അവിടെ പോയൊന്ന് വെള്ളത്തിൽ ഇറങ്ങാനൊന്നും പറ്റുന്ന ഒരു അവസ്ഥയിലല്ലായിരുന്നു. വെള്ളം കുറവായിരുന്നു, പക്ഷെ ആൾക്കാർ ഒരുപാടുണ്ടായിരുന്നു. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്ത് അവിടെ നിന്ന് സ്നാക്സ് ഒക്കെ കഴിച്ച് സ്ട്രീറ്റ് ഫുഡ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളവിടെ എൻജോയ് ചെയ്തു. എന്നിട്ട് പതുക്കെ നമ്മൾ ഇനി കുറ്റാലത്തേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ കുറ്റാലത്തെത്തി. അവിടെയും പാർക്കിംഗ് ഫീ ഉണ്ട്. അങ്ങനെ പാർക്കിംഗ് ഫീ ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ വലിയൊരു പാർക്കിംഗ് ആണുള്ളത്. നമുക്ക് അധികം തിരക്കില്ലായിരുന്നു ഈ ഭാഗത്ത്. ഈ രണ്ട് വശത്തുകൂടി നമുക്ക് എൻട്രൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ കൂടി, ഈ പടിക്കെട്ട് ഇറങ്ങിയുള്ള വഴിയിൽ കൂടിയാണ് വന്നത്. അപ്പുറത്തെ ഭാഗത്തുകൂടി നമുക്ക് വരാവുന്നതാണ്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ വാട്ടർഫോൾ ഡെസ്റ്റിനേഷനായ കുറ്റാലത്ത് എത്തി. ഞങ്ങൾ ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഈ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഫുൾ ഇങ്ങനെ കച്ചവടക്കാരായിരുന്നു. പക്ഷെ ഇപ്പോൾ അവിടെയെല്ലാം കത്തിക്കഴിഞ്ഞൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അവിടെ ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് ഈ ഇടയ്ക്ക് അവിടെ ഒരു തീപിടുത്തം ഉണ്ടായി. അപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളാണ് അവിടെ കിടക്കുന്നത്. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നിലെത്തി. മഴയൊക്കെ ഉള്ള സീസൺ ആയിട്ട് കൂടി അവിടെ അത്രയ്ക്കും വെള്ളമില്ലായിരുന്നു. ചെറുതായിട്ട് എല്ലാവർക്കും ഒന്ന് നിന്ന് കുളിക്കത്തക്ക വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എന്തായാലും നമുക്കൊരു ടേൺ വെച്ചിട്ടാണ് എല്ലാവരും കുളിക്കാനായിട്ട് നിൽക്കുന്നത്. അതായത് ഒരാൾക്ക് കുറച്ച് സമയം കൊടുത്തിട്ട് അത് കഴിയുമ്പോൾ അടുത്ത ആൾ കയറുന്ന രീതിയായിരുന്നു. ഫൈവ് ഫോൾസിൽ അങ്ങനെയല്ലായിരുന്നു. എല്ലാവരും കൂടി ഒരു തിങ്ങി നിറഞ്ഞ് നിൽക്കുകയായിരുന്നു. ആൾക്കാർ പുതിയതായിട്ട് ആൾക്കാർ വരുമ്പോൾ അവർക്ക് അവിടെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ടായിരുന്നു. ഇവിടെ പെട്ടെന്ന് ആൾക്കാർ മാറിക്കൊടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരു ചേട്ടൻ ബദാം മിൽക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവരും അതൊന്ന് മേടിച്ച് ട്രൈ ചെയ്തു. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പാലരുവിയിൽ ഒന്ന് കയറാനാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. അങ്ങനെ നമ്മൾ തിരിച്ചു പോകുന്ന വഴി മറ്റൊരു പാടം കണ്ടു. മനോഹരമായൊരു പാടമായിരുന്നു. നമ്മൾ വണ്ടി നിർത്തി കുറച്ചു നേരം അവിടെ നിന്ന് സ്പെൻഡ് ചെയ്തിട്ടാണ് തിരിച്ചു പോയത്. അങ്ങനെ നമ്മൾ തിരിച്ച് മലയൊക്കെ കയറി തുടങ്ങിയപ്പോൾ അങ്ങ് അകലെയായിട്ട് നമുക്ക് നല്ല കോട കാണാമായിരുന്നു. മലയുടെ മുകളിലായിട്ട് കോടയുണ്ടായിരുന്നു. കുറച്ചങ്ങ് മുന്നോട്ട് പോയപ്പോൾ അവിടെ കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു സൈഡിലായിട്ട്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ആൾക്കാർ ഈ താഴോട്ട് ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ അവിടെ ഒരു ഇറങ്ങാനുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ സ്റ്റെപ്പൊക്കെ ഉണ്ട്. നമ്മൾ താഴോട്ട് ഇറങ്ങിയപ്പോൾ മനോഹരമായൊരു കാഴ്ചയായിരുന്നു. അവിടെ നമുക്ക് ഇരിക്കാനൊക്കെ ചെറിയ പാറയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ ഇരുന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. ഒഴുക്ക് അധികം ഇല്ലായിരുന്നത് കൊണ്ടാണ് കേട്ടോ നമ്മൾ അവിടെ ഇറങ്ങിയത്. ഒഴുക്കുള്ള സമയത്ത് ഇങ്ങനെ ഇറങ്ങാൻ ശ്രമിക്കരുത്. ഈ എക്സാക്ട് സ്ഥലം എന്ന് പറഞ്ഞാൽ ശാന്തി ഏജൻസീസ് എന്നും പറഞ്ഞ് ഇതാ ഇവിടെയുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.
ഇടപ്പാളയം കാത്തിരിപ്പ് കേന്ദ്രം ആര്യങ്കാവ് എന്ന് ഇവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ടാണ്. നിങ്ങൾ ഇനി വരുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അധികം ഒഴുക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങാവുന്നതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ മൂന്നാമത്തെ വാട്ടർഫോൾ ഡെസ്റ്റിനേഷനായ പാലരുവിയുടെ മുന്നിലെത്തി. അങ്ങനെ നമ്മൾ പാലരുവിയിലോട്ട് പ്രവേശിക്കുകയാണ്. അങ്ങോട്ട് ചെന്നപ്പോൾ അവിടെ ഗൈഡ് പറയുന്നുണ്ടായിരുന്നു 5 മണി വരെയാണ് ടിക്കറ്റ് ടൈമിങ്. നമ്മളപ്പോൾ ഒരു 4 മണി കഴിഞ്ഞിരുന്നു. അപ്പോൾ ടിക്കറ്റ് കിട്ടുമോ എന്ന് ഡൗട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയപ്പോൾ അവിടെ പാർക്കിംഗ് ഏരിയ കാണാമായിരുന്നു. അപ്പോൾ പാർക്കിംഗ് ഏരിയ എല്ലാം ഫുള്ളായിരുന്നു. നമ്മൾ വരുന്ന വാഹനം നമ്മൾ അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റ് എടുത്തിട്ട് അവരുടെ വണ്ടിയിലാണ് നമ്മൾ വാട്ടർഫോൾസിൻ്റെ അടുത്തോട്ട് പോകുന്നത്. ഒരു ബസ്സിൽ 20-25 പേരെയാണെന്ന് തോന്നുന്നു കയറ്റുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ പോയി അവിടെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം വാട്ടർഫോൾസിൻ്റെ മുന്നിൽ. അതിനുശേഷം മടങ്ങി വരുന്ന ഏതെങ്കിലും ഒരു ബസ്സിൽ കയറിയിട്ട് നമുക്ക് തിരിച്ച് പാർക്കിംഗ് ഏരിയയിൽ വരാം. അങ്ങനെയാണ് പാലരുവിയിലെ ഇപ്പോഴത്തെ സെറ്റപ്പ്. പക്ഷെ നമ്മൾ അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് പേര് ബസ് കാത്തു നിൽപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അന്ന് കയറിയില്ല. കയറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് നമ്മൾ ഡാമിൽ കൂടെ ഒന്ന് കയറാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കയറുകയാണെങ്കിൽ നമുക്ക് ഡാമിൽ കയറാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് നമ്മളവിടെ കയറിയില്ല, തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഈ ട്രിപ്പിലെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനായ തെന്മല ഡാമിലേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് തെന്മല എക്കോ ടൂറിസത്തിൻ്റെ ഓരോരോ ഭാഗങ്ങൾ ഇങ്ങനെ കാണാമായിരുന്നു. അപ്പോൾ തെന്മല എക്കോ ടൂറിസത്തിന് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ബോട്ടിങ്ങും അഡ്വഞ്ചർ സോണും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ഈ ഒരു സിംഗിൾ ട്രിപ്പിൽ പറ്റില്ല. അതിന് പ്രത്യേകമായിട്ടൊരു ദിവസം തന്നെ നമ്മൾ വന്നിട്ട് ഒരു പാക്കേജ് എടുത്ത് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് കവർ ചെയ്യാം. അപ്പോൾ നമ്മൾ തെന്മല ഡാമിലേക്ക് പ്രവേശിച്ചു. ഒരാൾക്ക് 10 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. തെന്മല ഡാമിലും 5 മണി വരെ പ്രവേശനമുള്ളൂ. ഞങ്ങളൊരു 4:30 ആയപ്പോൾ വന്നതുകൊണ്ട് നമുക്കപ്പോൾ കയറാൻ പറ്റി. പിന്നീട് തെന്മല ഡാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ വാനരന്മാരുടെ ശല്യം അധികമാണ്. അപ്പോൾ നമ്മൾ ഫുഡൊന്നും കയ്യിൽ കൊണ്ടുവരരുത്. അവരെല്ലാം വന്നിട്ട് നമ്മളെ വളയും. ഭയങ്കര ശല്യമാണ്. നമുക്ക് ഒന്നും കൊണ്ടുപോകാനൊക്കത്തില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ബാഗ് ആണെങ്കിൽ തന്നെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവർ പൊക്കിക്കൊണ്ട് പോയിരിക്കും. മഴയുള്ളത് കൊണ്ട് ഡാമിൻ്റെ ഷട്ടർ ചെറുതായിട്ട് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ വരുന്ന ഒരു കാഴ്ച കാണാമായിരുന്നു. പക്ഷെ നമുക്ക് ഈ ഒരു പോകുന്ന വഴിക്ക്, ഡാമിൻ്റെ മുകളിലോട്ട് പോകുന്ന വഴിക്ക് ആ വെള്ളം വരുന്ന ഒരു ഷട്ടറിൽ നിന്ന് വെള്ളം വരുന്നത് നമുക്ക് അധികം കാണാനൊക്കില്ല. അത് കറക്റ്റായിട്ട് കാണണമെങ്കിൽ നമ്മൾ ലെഷർ സോണിൽ കയറിയാൽ അവിടുന്ന് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഇത് തിരിച്ച് ഇറങ്ങുന്ന വഴിക്ക് ഒരു പാലമുണ്ട്, ആ പാലത്തിൽ നിന്ന് കാണാം. അല്ലെങ്കിൽ ഒരു ലെഷർ സോണിൽ തന്നെ ഒരു തൂക്കുപാലമുണ്ട്, അതിൽ കയറിയാലും നമുക്ക് നല്ല വ്യൂ കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ അതിലൊന്നും കയറുന്നില്ല. ഡാം ഒന്ന് കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ മുകളിലെത്തി. നല്ല കയറ്റമായിരുന്നു, ഒരുപാട് സ്റ്റെപ്പുണ്ട്. നല്ല ഒരു കയറ്റമൊക്കെ കഴിഞ്ഞ് ഡാമിൻ്റെ മുകളിലെത്തിയപ്പോൾ ഒരു ആശ്വാസമാണ്. അവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. നല്ല മനോഹരമായ കാഴ്ചകളാണ് ഡാമിൻ്റെ ഇരുവശത്തുമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ മുകളിൽ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഇനി പതുക്കെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തിരിച്ചിറങ്ങാൻ പറ്റില്ല. ഡാമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ തന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. നമ്മൾ തിരിച്ച് പോകുന്ന ഡാമിൽ നിന്ന് ഇറങ്ങിയ ഭാഗത്ത് തന്നെ വാനരക്കൂട്ടങ്ങളുണ്ടായിരുന്നു. അവർ നമ്മളെ മുന്നിലോട്ട് ചാടി വീഴാനൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരു അമ്മയും കുഞ്ഞിനെയും കണ്ടോ. അങ്ങനെ ഞങ്ങൾ ഡാം ഒക്കെ കണ്ട് തിരിച്ചിറങ്ങുകയാണ്. അപ്പോഴത്തേക്കും ഇരുട്ടി തുടങ്ങി. അങ്ങനെ ഒരു ആയാസപ്പെട്ട ഒരു ഡാമിലേക്കുള്ള കയറ്റവും പിന്നെ ഒരു വലിയ നടത്തയൊക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങനെ പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ക്ഷീണിച്ചൊക്കെ വരുമ്പോൾ ഇവിടെ ഒരു കടയുണ്ട്, അവിടെ നാരങ്ങ വെള്ളം കിട്ടും. അപ്പോൾ അതും മേടിച്ച് കുടിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് മടക്കയാത്ര തുടങ്ങാം.
അങ്ങനെ ഞങ്ങൾ വൺ ഡേ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് കൊല്ലത്തേക്ക് പോവുകയാണ്. ഇതാ നമ്മുടെ 13 കന്നറ പാലമാണ്. അപ്പോൾ അതും കൂടെ ഒന്നും കൂടി കണ്ടിട്ട് നമ്മൾ അങ്ങനെ തിരിച്ച് പോവുകയാണ്. കുറേ നല്ല ഓർമ്മകൾ സമ്മാനിച്ച ഒരു അടിപൊളി ട്രിപ്പായിരുന്നു. ഞങ്ങളുടെ കൂടെ ഈ ട്രിപ്പ് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ ട്രിപ്പിൽ ഞങ്ങളെടുത്ത കുറേ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.